വില്ലേജ് കാഴ്ചകളിലേക്ക് സ്വാഗതം. നമ്മളെപ്പോഴും വിജയിച്ച അല്ലെങ്കിൽ പരാജയപ്പെടാത്ത കാര്യങ്ങളൊക്കെയാണ് കാണിക്കാറ്. ഇന്ന് ഞാൻ നിങ്ങളോട് കാണിക്കാൻ പോകുന്നത് പരാജയപ്പെട്ട ഒരു കാര്യമാണ്. കുറേ ആളുകൾ എന്നെ വിളിച്ച് ചോദിക്കും, നിങ്ങൾ വെക്കുന്നതൊക്കെ വിജയിക്കുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്നത് കോളനി വിഭജനമാണെങ്കിലും തേനെടുക്കാനാണെങ്കിലും കെനിക്കൂട് വെക്കലാണെങ്കിലൊക്കെ വിജയിക്കും, ഞങ്ങൾ ചെയ്യുമ്പോൾ എന്താണ് സക്സസ് ആവാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അത് പലപ്പോഴും ഞാൻ പറയുന്നത് മാതിരിയൊക്കെ ചെയ്യുന്നത് കൊണ്ടും വിജയിക്കാത്തതുണ്ടാവും, ചില കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ടും വിജയിക്കാത്തത്. പക്ഷേ എല്ലാം ചെയ്തിട്ടും വിജയിക്കാത്ത കെണിക്കൂടുകളും എനിക്കുണ്ട്. അത്ര അനുഭവങ്ങളുണ്ട്. വിഭജനത്തിൽ ഞാൻ ആദ്യമൊക്കെ ബ്ലൈൻഡ് ഡിവിഷൻ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇതൊക്കെ പിന്നെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പിടിച്ചെടുക്കാൻ കഴിയുന്നതല്ല, പരാജയങ്ങളിൽ നിന്നാണ് വിജയം ഉണ്ടാവുക. അപ്പോൾ ഞാൻ കുറേ കെണിക്കൂട് വെച്ച ആ സീസണിൽ ഇവിടെ ഒരു കെണിക്കൂട് വെച്ചിരുന്നു, അത് പരാജയമാണ്. അത് ആ ബോക്സാണിത് കണ്ടോ. അത് സ്റ്റാർട്ടിങ്ങിൽ ഇതുപോലെ മെഴുകൊക്കെ വെച്ച് വന്നു, പൂമ്പൊടി വന്നു, പിന്നെ ഇവിടെ സമാധികളൊക്കെ വെച്ച് വന്നു. പക്ഷേ പിന്നീട് എന്തോ ഒരു കാരണത്താൽ ഈച്ചകൾ വരവും പോക്കും നിന്നു ഈ കോളനി അത് 1 കൊല്ലം കഴിഞ്ഞിട്ടും പരാജയപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ പറയാറുണ്ട്, ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് കെണിക്കൂട് വെക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അഥവാ നിങ്ങൾ മറ്റൊരു മാസത്തിലാണ് വെച്ചത്, അപ്പോൾ ഈ സമയത്താണ് നിങ്ങളൊരു കെണിക്കൂട് വെച്ചത് എങ്കിൽ പോലും അത് വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഒക്ടോബറിൽ നവംബറിലൊക്കെ വെക്കുന്നത് മാത്രമല്ല വിജയിക്കുക. പക്ഷേ വിജയിച്ചില്ല, കുറേ കാലം അവിടെ നിൽക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, ഒക്ടോബർ നവംബറിൽ ആകുമ്പോൾ ആ സമയത്ത് ഒന്ന് എടുത്തിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ വിജയിക്കാതെ അവിടെ ഇരിക്കുന്നുണ്ടാകും, വല്ല എട്ടുകോലിയോ പല്ലിയൊക്കെ കയറി കൂടി അതിൽ ക്ഷുദ്രജീവികൾ ഉണ്ടെങ്കിൽ ആ കാരണത്താൽ അത് വിജയിക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് സീസണിലും വെച്ചോളി, പക്ഷേ നിങ്ങൾ ഒക്ടോബർ നവംബറിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ല, വേഗം വിജയിക്കും. അഥവാ പിന്നെ ഒരു അൺസീസണിൽ വെച്ച കോളനിയാണെന്നുണ്ടെങ്കിൽ ഒക്ടോബർ നവംബറിൽ എടുത്തിട്ട് അഥവാ അത് വിജയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും വെച്ച് കൊടുക്കുകയാണെന്നാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പരാജയപ്പെട്ടവർക്ക് എനിക്ക് കൊടുക്കാനുള്ള ഉപദേശം, നിങ്ങൾ ഒരു ശ്രമം കൊണ്ട് ഇത് നിർത്തരുത്, വീണ്ടും ശ്രമിച്ചിട്ട് അതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ എന്താണെന്ന് പരിശോധിച്ച് നിങ്ങൾ വീണ്ടും ശ്രമിക്കണം. എല്ലാവരും ചെറുതേനീച്ച കർഷകരാണ്. ഒരു വീട്ടിൽ ഒരാളെങ്കിലും ഓരോ വീട്ടിലും ഒരു ചെറുതേനീച്ച കോളനി ഉണ്ടാവണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.